പ്രിയക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. മനുഷ്യകരങ്ങളിൽ ആശ്രയിക്കാതെ ദൈവകരങ്ങളിൽ ആശ്രയിച്ച് മുന്നേറുന്നവർക്കേ ദൗത്യം പൂർത്തിയാക്കാനാവൂ. എല്ലാം ദൈവത്തിൽ നിന്ന് മാത്രം പ്രത്യാശിക്കുക. വേദനകൾ പങ്കുവയ്ക്കാൻ ആരുമില്ലാത്ത അവസ്ഥ ജീവിതത്തിലുണ്ടാകാം. ഗെത്സെമോൻ തോട്ടത്തിൽ യേശു രക്തം വിയർക്കുമ്പോഴും കൂടെയുള്ളവർ ഒന്നും അറിയാതെ ഉറങ്ങുകയായിരുന്നു. എൻ്റെ കൂടെ ഒന്നുണർന്നിരിക്കാമോ എന്ന യേശുവിൻ്റെ വേദനയുടെ ഭാഷ കൂടെയുള്ളവർക്ക് മനസ്സിലായില്ല. എത്ര അടുപ്പമുണ്ടെങ്കിലും കൂടെയുള്ളവർ നമ്മെ മനസ്സിലാക്കാനോ നാം സഹിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥകളെ അറിയുവാനോ കഴിയണമെന്നില്ല. ഈ അവസരത്തിൽ ഗെത്സെമോൻ തോട്ടത്തിലെ യേശുവിനെ ധ്യാനിക്കുക. നമ്മുടെ തനിച്ചാകലിൽ, ഒറ്റപ്പെടലിൽ നമ്മോട് ചേർന്നിരിക്കുന്ന യേശുവിനെയും അമ്മയെയും കാണുക. ദൈവമാണ് മറ്റുള്ളവരെ നമ്മിൽ നിന്ന് അകറ്റുന്നതും ദൈവം തന്നെയാണ് അവരെ നമ്മോട് അടുപ്പിക്കുന്നതും. അതിനാൽ അകന്നുപോയവരോട് പരിഭവത്തിൻ്റെ ആവശ്യമില്ല. യേശു മലയിൽ തനിച്ചായിരുന്നു. രാത്രിയായപ്പോഴും യേശു മലയിൽ ഒറ്റയ്ക്കായിരുന്നു. എന്നുവെച്ചാൽ യേശു പിതാവിൻ്റെ കൂടെയായിരുന്നു എന്നർത്ഥം. തനിച്ചാവുക എന്നാൽ പിതാവായ ദൈവത്തിനൊപ്പം ആയിരിക്കുക എന്നതാണ്. നാം പിതാവായ ദൈവത്തോടൊപ്പം ആയിരിക്കാനാണ് പലരും നമ്മെ തനിച്ചു വിടുന്നത്, ഉപേക്ഷിക്കുന്നത്. തനിച്ചിരിക്കുമ്പോഴാണ് ശിഷ്യന്മാർ പലപ്പോഴും യേശുവിനോട് സംശയങ്ങൾ ചോദിക്കുന്നത്. ജീവിതത്തിൽ തനിച്ചാകുമ്പോഴാണ് ദൈവത്തോട് പലതും ചോദിക്കുവാനും ജീവിതത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കുവാനും കഴിയുന്നത്. ജീവിതത്തിൽ വല്ലപ്പോഴുമൊക്കെ തനിച്ചാകുന്നത് ഒരർത്ഥത്തിൽ അനുഗ്രഹമാണ്. തനിച്ചാകുമ്പോൾ പ്രാർത്ഥനയിലേക്ക് മടങ്ങി ചെല്ലുവാൻ കഴിയും. ശാന്തതയുടെയും ഏകാന്തതയുടെയും നിശബ്ദതയുടെയും നടുവിൽ ദൈവത്തിൻ്റെ കരം, ദൈവത്തിൻ്റെ സ്വരം നമുക്കൊപ്പം നമ്മോട് കൂടെയുണ്ട്. യോഹന്നാൻ 8:29, എന്നെ അയച്ചവൻ എന്നോട് കൂടെയുണ്ട്, ഞാൻ എല്ലായ്പ്പോഴും അവന് പ്രസാദമുള്ളത് ചെയ്യുന്നതുകൊണ്ട് അവൻ എന്നെ ഏകനായി വിട്ടിട്ടില്ല. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. യേശുവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.